പപ്പച്ചി ഫാമിലി നെക്സ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഹാർട്ടി വെൽക്കം. ഇനി ഞങ്ങൾ സൊഹാർലെ സ്പോൺസറിൻ്റെ ഫാം കാണാൻ പോകുന്നതാണ്. ഒരുപാട് ചെടികളും മരങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. സോ ലെറ്റ്സ് ഗോ ആൻഡ് സീ എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്ന്. അങ്ങനെ ഞങ്ങൾ ഫാമിൻ്റെ അവിടെ എത്തി. അപ്പോൾ ഫാമിലേക്ക് പോണ വഴിയാണ് ഈ കാണുന്നത്. അവിടുന്ന് തന്നെ ഒരു ഗ്രീനറി ഉണ്ട്. അപ്പം നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ മാംഗോ ഹാർവെസ്റ്റിങ്ങിന് ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും എന്നോട് ചോദിച്ചു അമ്മാല് ഇങ്ങനെ പച്ചപ്പൊക്കെ ഉണ്ടോയെന്ന്. അപ്പോൾ ആ പച്ചപ്പും കൂടി കാണിക്കാനാണ് കേട്ടോ ഈ വ്ളോഗ്. അപ്പോൾ ഈ കാണുന്നത് നല്ല അടിപൊളി പ്യുവർ ആയിട്ടുള്ള വെള്ളമാണ്. നമുക്ക് കുടിക്കാം, കുളിക്കാം, എന്തും ചെയ്യാം. അപ്പോൾ അത് നമ്മുടെ പണ്ടത്തെ നാട്ടിലത്തെ സിസ്റ്റം പോലെ ഒരു ചെറിയ എന്താ പറയുക വഴി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതിലൂടെയാണ് ചെടികളൊക്കെ നനയ്ക്കുന്നത്. പിന്നെ കാണുന്നത് വാഴത്തോട്ടാണ്. നല്ല അടിപൊളി കൊലയുണ്ട്. എന്ത് പഴാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ സൂപ്പർ കൊലകൾ കാണാം. ഒരുപാട് വാഴകളുണ്ട്. പിന്നെയും ഞാൻ ആ വെള്ളം പോകുന്ന വഴി ഇങ്ങനെ നടന്ന് നടന്ന് നെക്സ്റ്റ് കടവിലേക്ക് നീങ്ങി. കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, ഇങ്ങനെ എന്താ പറയുക ഫാം ചെയ്തിട്ടുള്ളത്. ഞാൻ നാട്ടിലധികം നിന്നിട്ടില്ല, അത് കാരണമായിരിക്കാം. അപ്പോൾ ഇത് നല്ലൊരു എന്താ പറയുക ഭയങ്കര സൂത്തിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ പയറിൻ്റെ ഇല കണ്ടപ്പോൾ ഉമ്മയും അനിയത്തിയും പിന്നെ ഞങ്ങളുടെ ഒരു സ്റ്റാഫും കൂടിയിട്ട് പൊട്ടിക്കാൻ തുടങ്ങി. പിന്നത്തെ ഹൈലൈറ്റ് ആയിരുന്നു മാങ്ങ. എല്ലാവർക്കും ഇഷ്ടമുള്ള മാങ്ങ ഒരുപാട് താഴെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു, മരത്തിൻ്റെ മേലെ പഴുത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ വലിയ സംഭവം എന്തായിരുന്നു വെച്ചാൽ കൈ എത്തുന്ന ദൂരത്തായിരുന്നു. ഞങ്ങൾ ഒരുപാട് പൊട്ടിച്ച് കുറേ മാങ്ങ കഴിച്ചു അവിടെ തന്നെ നിന്നിട്ട്. പിന്നെ കുറേ കവറിലോട്ടിട്ട് വീട്ടിൽ കൊണ്ടുവന്നു. ഫാമിൽ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഫ്രൂട്ട്സുകളായിരുന്നു ഉണ്ടായിരുന്നത്, മാങ്ങ, ചിക്കു, പേരക്ക. അപ്പോൾ ഇതെല്ലാതും പൊട്ടിച്ച് ഒരുപാട് വീട്ടിലേക്കും കൊണ്ടുവന്ന് ഒരുപാട് അവിടെ തന്നെ ഇരുന്ന് ഞങ്ങളെല്ലാവരും കൂടി തിന്നുകയും ചെയ്തു. പക്ഷെ കുട്ടികൾക്ക് ഏറ്റവും സന്തോഷമായ ഇത് താറാവ് കണ്ടപ്പോഴാണ്. ആ താറാവിനെ നീന്താനുള്ള ആ വെള്ളം നനയ്ക്കുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് താറാവ് നീന്തുന്നതും. താറാവിൻ്റെ മുട്ട ഉണ്ടായിരുന്നു കേട്ടോ അവിടെ, ഒരുപാട് മുട്ടകളും ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പപ്പായ പഴുത്ത മരത്തിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും അതും ഞങ്ങൾക്ക് കൈ എത്തുന്ന ദൂരത്തുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുപാട് പപ്പായ പൊട്ടിച്ചു. പിന്നെ ഒരുപാട് ആടുകൾ, ആടും കുട്ടികൾ ഒക്കെ ഉണ്ടായിരുന്നു. ആടുകൾക്ക് കൊടുക്കാനുള്ള തീറ്റയും അവിടെ തന്നെയാണ് അവർ ഫാം ചെയ്യുന്നത്. പിന്നെ പശു, അൽറോബി ഫാമിൽ മാത്രമാണ് ഞാൻ ഇങ്ങനെ ഇത്ര അധികം പശു കണ്ടിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പശുക്കളും ഉണ്ടായിരുന്നു. ആട്ടും പാലും പശുവും പാലും കിട്ടാറുണ്ട്. ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ സ്റ്റിൽ GCC-യിലാണെന്ന് മനസ്സിലാക്കിയത്. കാരണം ഇത്രയും നേരം നമ്മൾ കണ്ട ഒരു കാഴ്ച നാട്ടിലത്തെ കാഴ്ച പോലെയായിരുന്നു. പക്ഷേ ഈത്തപ്പഴം കണ്ടപ്പോൾ ഞാൻ വീണ്ടും ഓർമ്മ വന്നു ഞാൻ മിഡിൽ ഈസ്റ്റിൽ തന്നെ തിരിച്ചെത്തി എന്നുള്ളത്. ഈ കാണുന്ന പ്ലാവ് ഞങ്ങൾ 3 വർഷം മുന്നേ നട്ടതാണ്. വലുതായിട്ടുണ്ട്, പക്ഷെ ചക്ക വന്നിട്ടില്ല. ഇൻഷാല്ലാ ചക്ക വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഫാം ഹൗസ് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒമാനിലെ ഒട്ടുമിക്ക ഫാം ഹൗസിലും ചെറിയൊരു വീട് സെറ്റപ്പും സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടെ ഫുള്ള് കൃഷിയും ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാ ചെടികളും എല്ലാ മരങ്ങളും നിങ്ങൾ കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വ്ളോഗുമായി വരുന്നത്